ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്, നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സും ഒരു വർഷത്തിനുള്ളിൽ നേടണം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനൊരു കണക്ക് പറയുമ്പോൾ ന്യൂ യൂട്യൂബേഴ്സിന് ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് സംശയമുണ്ട്. ഇതിന് മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ നമ്മൾ ഈ ക്രൈറ്റീരിയയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും നമ്മൾ വീഡിയോക്ക് താഴെയും നേരിട്ടൊക്കെ ഇതിനെക്കുറിച്ച് ഒരുപാട് പേര് സംശയം ചോദിക്കുന്നുണ്ട്. നമ്മൾ ചാനൽ തുടങ്ങിക്കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ ആയില്ലെങ്കിൽ എന്താണ് ചാനലിന് സംഭവിക്കുക, അതല്ലെങ്കിൽ വീണ്ടും ഒന്നേന്ന് പറഞ്ഞ് പിന്നെയും നമ്മൾ വീഡിയോസ് ചെയ്യേണ്ടി വരുമോ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ ക്രിയേറ്റേഴ്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള വാച്ച് അവറിനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. എന്തുകൊണ്ടാണ് നമ്മളെ വാച്ച് അവർ അവിടെ കുറഞ്ഞു പോകുന്നത്, ചിലപ്പോൾ കൂടുന്നു ചിലപ്പോൾ കുറയുന്നു, ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. നമ്മൾ ഇനി ഇങ്ങനെ വീഡിയോസ് ചെയ്തിട്ട് കാര്യമല്ലേ, യൂട്യൂബ് ചുമ്മാ ഇതിങ്ങ് കട്ടാക്കി കളയുന്നു, അതുപോലെ ഈ ഒരു വർഷത്തിനുള്ളിൽ നേടിയിട്ടില്ലെങ്കിൽ പിന്നെ എന്താണ് ചെയ്യുക, നമ്മളെ ചാനൽ കൊണ്ട് യാതൊരു കാര്യമല്ലേ എന്നുള്ള രീതിയിൽ ഒരുപാട് ക്രിയേറ്റേഴ്സിന് സംശയമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, യൂട്യൂബ് എവിടെയും പറഞ്ഞിട്ടില്ല ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സും നേടണം എന്നുള്ളത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. യൂട്യൂബ് പറയുന്നത് ലാസ്റ്റ് 365 ഡേയ്സിനുള്ളിൽ നിങ്ങൾ 4000 വാച്ച് അവർ നേടണം എന്നുള്ളതാണ്. അതല്ലാതെ നിങ്ങൾ ചാനൽ തുടങ്ങിക്കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ ഈ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളത് യൂട്യൂബ് എവിടെയും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഏത് വർഷം ചാനൽ തുടങ്ങിയ ആളായിക്കോട്ടെ, നിങ്ങളുടെ എത്ര വർഷം ബാക്കിലേക്കാണെങ്കിലും നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു തുടങ്ങിയ വർഷം നിങ്ങൾ ഒരു തരത്തിലും എഫക്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഞാൻ 2 വർഷം മുന്നേ 4 വർഷം മുന്നേ ഒക്കെ തുടങ്ങിയ ചാനലാണ്, അപ്പോൾ ഇനി വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ മോണിറ്റൈസേഷന് എനേബിൾ ആവാൻ കഴിയുമോ ഈ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രോബ്ലം ഇല്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ന്യൂ യൂട്യൂബേഴ്സിന് പിന്നെ വരുന്നൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, അവരുടെ ആ ഒരു 365 ഡേയ്സ്, പിറകിലേക്ക് 365 ഡേയ്സ് എന്നുള്ളത് ഏത് രീതിയിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ ഈ ഒരു പോയിൻ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ വാച്ച് അവർ കുറയുന്നു അല്ലെങ്കിൽ കൂടുന്നു, ഡേ ബൈ ഡേ വ്യത്യാസം വരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാകും. അങ്ങനെയുള്ളൊരു സംശയം പിന്നീട് നിങ്ങൾക്ക് ഉണ്ടാകുന്നതല്ല. അത് ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഞാനിവിടെ പറയാൻ ശ്രമിക്കുന്നത്. ഇതിന് മുന്നേ നമ്മൾ പറഞ്ഞപ്പോഴും ഒരുപാട് പേർക്ക് സംശയമുണ്ട്, അത് അങ്ങ് ക്ലിയർ ആയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു രീതിയിൽ ഞാൻ നിങ്ങൾക്കതൊന്ന് മനസ്സിലാക്കി തരാം. ഇന്നിവിടെ നമ്മൾ എക്സാമ്പിളായിട്ട് കാണിക്കുന്നത് നമ്മുടെ ഒരു കുഞ്ഞു സബ്സ്ക്രൈബറുടെ ചാനലാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സാധാരണ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ നമുക്കൊരു വാച്ചിങ് അവർ ഇങ്ങനെ കാണാൻ കഴിയും. ഇത് നമുക്കറിയാം ലാസ്റ്റ് 28 ദിവസത്തെ മാത്രമാണ് കാണുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ അനലിറ്റിക്സ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള വാച്ച് അവർ നമുക്കവിടെ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ഒരു ചാനലിൽ വാച്ച് ടൈം 8.6 ആണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു അത് ലാസ്റ്റ് 28 ദിവസത്തെ മാത്രമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു 28 ഡേയ്സ് എന്നുള്ള ആ ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഡേറ്റ് വൈസ് നമുക്ക് മാറ്റാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് കസ്റ്റമായിട്ടും നമുക്ക് മാറ്റാം, അതല്ലെങ്കിൽ അവിടെ 7 ഡേയ്സ് 28 ഡേയ്സ് അതുപോലെ 90 365 ലൈഫ് ടൈം ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് നമ്മൾ നോക്കേണ്ടത് ലാസ്റ്റ് 365 ഡേയ്സ് ആണ്. അപ്പോൾ നമ്മൾ അതാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ലാസ്റ്റ് 365 ഡേയ്സ് എടുക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന വാച്ച് ടൈം 125 വാച്ച് അവേഴ്സാണ് ലാസ്റ്റ് 365 ഡേയ്സിൽ ഈ ഒരു ചാനലിൽ മോണിറ്റൈസേഷന് വേണ്ടി ലഭിച്ചിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മോണിറ്റൈസേഷൻ ടാബിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ടോ, കറക്റ്റാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ഇതിനായി മോണിറ്റൈസേഷൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു അനലിറ്റിക്സ് കാണാൻ കഴിയും. അവിടെ പബ്ലിക് വാച്ച് അവർ എന്നുള്ള സ്ഥലത്ത് 111 പബ്ലിക് വാച്ച് അവറാണ് അപ്ഡേറ്റ് ആയിട്ടുള്ളത്. ഇവിടെ കാണിക്കുന്നത് 125 വാച്ച് അവേഴ്സാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഒരുപക്ഷെ 2 ദിവസത്തെ അതിലേക്ക് അപ്ഡേറ്റ് ആവാനുണ്ടാകും. അതല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു വാച്ച് അവർ, ഷോർട്ട്സ് ഷെൽഫിലൂടെ ലഭിച്ച വാച്ച് അവർ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിലേക്ക് ആഡ് ആകുന്നതല്ല. അപ്പോൾ ആ ഒരു വ്യത്യാസവും ഇവിടെ നമുക്ക് കാണാൻ കഴിയും.
ഇനി നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിലെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിലേക്ക് വാച്ച് അവർ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ സ്ക്രീനിൽ ഒരു ദിവസം മുതൽ ഏകദേശം ഒരു 500-600 ദിവസം വരെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ടുള്ള ഫസ്റ്റ് ഡേ മുതലുള്ള വാച്ചിങ് അവർ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം 365 ഡേയ്സ് വരെ ഉള്ളതാണ് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിലേക്ക് എടുക്കുക എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പ്രീവിയസ് 365 ഡേയ്സ് അതെങ്ങനെയാണ് എടുക്കുന്നത് എന്ന് നമുക്കൊരു ഈ ഒരു സ്ക്രീൻ റെക്കോർഡിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഒരു ഫസ്റ്റ് ഡേ മുതൽ ലാസ്റ്റ് 365 ഡേയ്സ് വരെ ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മളിവിടെ 1 ആയിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും ഫസ്റ്റ് ഡേ നമ്മൾ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ആദ്യത്തെ ഒരു ദിവസത്തെ വാച്ച് അവർ നമ്മുടെ ചാനലിലേക്ക് ആഡായി. രണ്ടാമത്തെ ദിവസം ഞാൻ യെല്ലോ കളറിൽ അത് മാർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം, നാലാമത്തെ ദിവസമൊക്കെ ഇങ്ങനെ നമ്മുടെ ചാനൽ ക്രിയേറ്റ് ചെയ്ത് പോവുകയാണ്. നമ്മളിങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്ത് പോകുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വ്യൂസിൻ്റെ വാച്ച് ടൈമൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ആ യെല്ലോ കളറിൽ കാണിക്കുന്നതൊക്കെ വാച്ച് ടൈം നമുക്ക് കിട്ടുകയാണ്. അങ്ങനെ ലാസ്റ്റ് നമ്മളൊരു ഏകദേശം ഒരു 300 ദിവസമായി നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ആ 300 ദിവസത്തെ വാച്ച് ടൈം നമ്മുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിലേക്ക് ആഡ് ആകുന്നതാണ്. ശേഷം നമ്മൾ ഒരു 360 ദിവസമായി. അപ്പോഴും ആ ഒരു ദിവസത്തെ 360 ദിവസത്തെ മുഴുവൻ വാച്ച് ടൈമും നമ്മുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിലേക്ക് ആഡ് ആകുന്നതാണ്. ഇനി വളരെ ശ്രദ്ധിക്കുക, 361, 362 ദിവസത്തേക്ക് നമുക്ക് വാച്ച് ടൈം ഈ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിലേക്ക് ആഡ് ആകുന്നതാണ്. 364 ദിവസത്തെയും ആഡായി 365 ദിവസത്തെ ആഡ് ആകുമ്പോൾ ഇതുവരെയുള്ള എല്ലാ വാച്ച് ടൈമും നമ്മുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിലേക്ക് ആഡ് ആകുന്നതാണ്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക, 365 ദിവസത്തെയും വാച്ച് ടൈം ഇപ്പോൾ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിലേക്ക് ആഡ് ആയിട്ടുണ്ട്. ഇനി 366 ദിവസം നമ്മുടെ ചാനൽ കടക്കുകയാണ്. നമ്മുടെ ചാനൽ തുടങ്ങി കഴിഞ്ഞ് 366 ദിവസം കംപ്ലീറ്റ് ആയി. അപ്പോൾ ഞാനത് ആ 366 ദിവസം ഗ്രീൻ കളറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വാച്ച് ടൈം നമ്മുടെ ചാനലിലോട്ട് ആഡ് ആകും. പക്ഷേ ആദ്യത്തെ ഒരു ദിവസത്തെ ഫസ്റ്റ് ഡേത്തെ വാച്ച് ടൈം നമ്മളെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ നിന്ന് കട്ടാവുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ 367 ദിവസത്തെ വാച്ച് ടൈം ആഡ് ആകുമ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങി രണ്ടാമത്തെ ദിവസത്തെ വാച്ച് ടൈം കട്ടാകും. 368 ദിവസത്തെ വാച്ച് ടൈം നമ്മുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിലേക്ക് ആഡ് ആകുമ്പോൾ മൂന്നാമത്തെ ദിവസത്തേത് കട്ടാകും. അപ്പോൾ 365 ദിവസം കഴിഞ്ഞ് നമ്മുടെ ചാനലിൽ ഓരോ ദിവസം അപ്ഡേറ്റ് ആകുമ്പോൾ ആദ്യത്തെ ഓരോ ദിവസത്തേതും ഇങ്ങനെ കട്ടായി പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. 365 ദിവസം കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങി 12 മാസം കഴിഞ്ഞു. 13ാമത്തെ മാസമായി കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മാസത്തേത് കട്ടാകും, 13ാമത്തെ മാസത്തേത് ആഡ് ആകും. അപ്പോൾ എപ്പോഴും പ്രീവിയസ് 365 ഡേയ്സ് എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ ചാനൽ എന്നാണ് ഇപ്പോൾ ഇന്നാണ് നമ്മൾ നോക്കുന്നത് എങ്കിൽ ഇന്ന് തൊട്ട് പിറകിലേക്ക് 365 ദിവസത്തെ മാത്രം വാച്ച് ടൈമാണ് യൂട്യൂബ് കാൽക്കുലേറ്റ് ചെയ്യുക. ആ ഒരു ദിവസത്തിനുള്ളിൽ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഈ ഒരു രീതിയിലാണ് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിലേക്ക് യൂട്യൂബ് വാച്ച് അവർ ആഡ് ചെയ്യുന്നത്. അപ്പോൾ എത്രയാണോ 365 ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ ചാനൽ മുന്നോട്ട് പോകുന്നത് അത്രയും ദിവസം പിറകിലേക്ക് വാച്ച് അവർ കട്ടാകും. അപ്പോൾ അതിൻ്റെ വ്യത്യാസത്തിനനുസരിച്ച് കൂടിയും കുറഞ്ഞിട്ടൊക്കെ നമ്മുടെ വാച്ച് ടൈം അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിലേക്ക് 4000 വാച്ച് അവർ എങ്ങനെ എടുക്കുന്നു, അത് എങ്ങനെയൊക്കെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായി എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും കൂടി അമർത്തുക. നിങ്ങളുടെ കൂട്ടുകാരൊക്കെ യൂട്യൂബേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ ചാനൽ ഒന്ന് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ഉപകാരപ്രദമായിട്ടുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.